ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഓക്കെ മാതാജി, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. കൃഷ്ണ പ്രണാമം മാതാജി. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം ക്ലാസ്സിലേക്ക് കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചോളൂ കേട്ടോ, അപ്പോഴേക്കും ഞാൻ ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമീൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമീൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ എത്രാമത്തെ 36ാമത്തെ ശ്ലോകമാണ് അല്ലേ നമ്മളിനി നോക്കേണ്ടത്. 35ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞത്? ഭഗവാന് നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മൾക്കൊരു വ്യക്തിത്വം ഉണ്ട് അല്ലെ, ഓരോരുത്തർക്കും അല്ലെ. അത് ഏതൊരു ജീവി വർഗങ്ങൾ എടുത്തു കഴിഞ്ഞാലും അവർക്കൊരു ശരീരമുണ്ട്, അതിനുള്ള ഒരു ചിന്തയുണ്ട്, ഒരു ഐഡന്റിറ്റി ഉണ്ട് അല്ലെ. ഒരു വ്യക്തി എന്നുള്ള ലെവലിലുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ട്. അപ്പോൾ ഓരോന്നിനും ആ വ്യക്തിത്വം ഉള്ളത് കൊണ്ട് നമ്മളുടെ മുത്തച്ഛനായാലും ഉണ്ടായിരുന്നു, അതിന് മുമ്പത്തെ ജനറേഷൻ ആയാലും ഉണ്ടായിരുന്നു. നമ്മൾ കാണുന്ന ഓരോരുത്തരും ഒരു വ്യക്തികളാണ്. ഒരു മരമാകട്ടെ, അതിപ്പോ ഒരു മരം എന്ന് പറഞ്ഞപ്പോ അനേകം മാവ് എന്നെടുത്തോളൂ, കുറെ മാവുണ്ട് നമ്മുടെ വീട്ടിലെന്ന് വെച്ചോളൂ. അതിൽ ഓരോ മാവ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ് അല്ലെ. അവരുടെ ഒരു ജനറലൈസേഷൻ ഇല്ല അവിടെ. കറക്റ്റ് അല്ലേ പറയുന്നത്?
അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാനും. അപ്പോ ഭഗവാന് വ്യക്തിത്വം ഇല്ല എന്ന് പറയുന്നത് അപ്പൊ എത്ര ഫോളിഷ്നെസ് ആണെന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ സൃഷ്ടിച്ച ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് ഐഡന്റിറ്റി ഉണ്ട്, വ്യക്തിത്വം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനും ഒരു വ്യക്തിയാണ്. എന്നാൽ ഭഗവാന് എന്താ പ്രത്യേകതയുള്ളത്? നമ്മളും ഓരോ വ്യക്തികളാണ്, ഭഗവാനും വ്യക്തിയാണ്. അപ്പൊ നമ്മൾ ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ സമ്പൂർണ്ണനാണ്. ആദിപുരുഷൻ എല്ലാ ഗുണങ്ങളും നിറഞ്ഞതാണ് ഭഗവാൻ. അഷ്ടൈശ്വര്യങ്ങൾ. അത് കറക്റ്റാണ് മാതാജി, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ വ്യക്തി പറയുമ്പോ എന്താ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം? നമ്മള് വ്യക്തിയാണ്. നമ്മള് എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന് ഏത് ശരീരം വേണമെങ്കിൽ എപ്പോ വേണമെങ്കിൽ സ്വീകരിക്കാം. നമ്മൾക്ക് ലഭിച്ച ശരീരം വെച്ചിട്ട് നമ്മൾ ഇരിക്കണം അല്ലെ? അത് ഏത് ജീവിവർഗം ആണെങ്കിലും ശരി, നമ്മൾ മനുഷ്യരാണെങ്കിലും നമ്മൾ മനുഷ്യനായിട്ട് ഇരിക്കണം. നമ്മൾക്ക് മാറ്റാൻ പറ്റുമോ? എനിക്ക് തോന്നുകയാണ്, അയ്യോ ഇപ്പൊ ഞാൻ ഇനി കുറച്ച് എനിക്കൊരു ദേവന്റെ ശരീരം വേണം വിചാരിച്ചാൽ അപ്പൊ നടക്കണ കാര്യമാണോ? അല്ല. എന്നാൽ പോട്ടെ, ഇനിയിപ്പോ ഞാൻ കുറച്ച് നേരത്തേക്ക് ഒന്ന് സിംഹായി മാറി നോക്കാം വിചാരിച്ചാൽ നടക്കുവോ? ഇല്ല അല്ലേ? പക്ഷെ ഭഗവാൻ എന്താണ്? ഭഗവാന് ഏത് ശരീരം വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും സ്വീകരിക്കാം. ഓരോ അവതാരത്തിലും പല പല രൂപങ്ങളിലാണ് അല്ലെ? മത്സ്യാവതാരത്തിൽ വന്നു, വരാഹാവതാരത്തിൽ വന്നു, എത്ര വാമന രൂപത്തിൽ വന്നു, എത്ര പല പല രൂപങ്ങളിലാണ് ഭഗവാൻ വരുന്നത്. എന്നാൽ ഭഗവാന്റെ ആ ശരീരം അതീന്ദ്രിയ ശരീരമാണ് ഓരോന്നിലും. വാമനനായിട്ട് വന്നു കഴിഞ്ഞാൽ ശരീരമാണ്. വ്യത്യാസം മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ടാണ്, അതാണ് ഭഗവാൻ നമ്മൾ. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഈ ഭഗവാന് വ്യക്തി രൂപം ഇല്ല എന്ന് ഉദ്ദേശിക്കുന്നവരെന്താ ഉദ്ദേശിക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ആ വ്യക്തിരൂപം ഇല്ല, അവ്യക്തിഗതനാണ് ഭഗവാൻ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണെന്നുണ്ടെങ്കിൽ, ഒരു പ്രത്യേക രൂപം തന്നെ ഭഗവാൻ ഒരു പ്രത്യേക രൂപത്തിൽ തന്നെ ഇരിക്കണം എന്നില്ല. ഏത് രൂപം ഭഗവാൻ സ്വീകരിച്ചു കഴിഞ്ഞാലും ഭഗവാൻ അതീന്ദ്രിയനാണ്, സച്ചിദാനന്ദ സ്വരൂപനാണ്. അപ്പൊ ആ ഒരു കഴിവ് നമ്മൾക്കില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഭഗവാൻ പറയുമ്പോ ഇപ്പൊ നമ്മൾ പറയാണ് രാമന്റെ രൂപമാണ് ഭഗവാൻ അവതാരം എടുത്തത്, ആ രൂപമാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല അല്ലെ? വാമന രൂപം വന്നു. അപ്പൊ യഥാർത്ഥത്തിലുള്ള അപ്പൊ ഈ പറയുന്ന ആളുകൾക്ക് ഇപ്പൊ എന്താ പറയുന്നത്, ബ്രഹ്മജ്യോതി വരയ്ക്ക് വിശ്വസിക്കുന്ന ആളുകൾക്ക്, അതായത് ഭഗവാനെ ഒരു എനർജി ആയിട്ട് ഊർജമായിട്ട് മാത്രം കാണുന്ന ആളുകൾക്ക് അതിന് മേലെയുള്ള ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിലുള്ള ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് എന്താണെന്നാണ് പറയുന്നത്? ആ ഓടക്കുഴൽ ഊതുന്ന ശ്യാമസുന്ദരനായിട്ടുള്ള ഭഗവാന്റെ ത്രിഭംഗ ശ്യാമസുന്ദര രൂപമാണ് ഭഗവാന്റെ യഥാർത്ഥത്തിലുള്ള രൂപം എന്നുള്ളതാണ്. അത് അറിയണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് പൂർണ്ണ ഭക്തി നമ്മൾക്ക് വരണം. അതുപോലെ തന്നെ ഭഗവാനോട് ഏതെങ്കിലും ഒരു രസത്തില്, നമ്മൾക്കൊരു 5 പ്രൈമറി രസങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ? പ്രാഥമിക രസങ്ങൾ എന്ന് പറയുന്നത് 5 ഉണ്ട്. ഏതാണ്? ശാന്തം, ദാസ്യം, വാത്സല്യം, പിന്നെന്താ? സാഖ്യം. ഈ 5 രസങ്ങളുണ്ട്. അപ്പൊ ഇത് പൂർണ്ണ മനസ്സോട് കൂടിയിട്ട് ഭഗവാനോട് ശരണാഗതി അടഞ്ഞ് നമ്മൾ ആ ഭാവ പ്രേമ ഭക്തിയുടെ പല സ്റ്റെപ്പുകൾ ഉണ്ടല്ലോ, അതില് അവസാനം വരുന്നുണ്ട് ശ്രദ്ധ, സാധുസംഘ, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. ഇതാണ് 9 ഭക്തിയുടെ സ്റ്റെപ്പുകൾ എന്ന് പറയുന്നത്. മറക്കരുത് കേട്ടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർക്കണം അത്. അപ്പൊ ആ പ്രേമ സ്റ്റേജ്, ഭാവ സ്റ്റേജ് എത്തുമ്പോ തന്നെ നമ്മൾക്ക് ഭഗവാനെ നമ്മൾക്ക് നേരിട്ട് കാണാം, ഭഗവാനോട് നേരിട്ട് സംസാരിക്കാം എന്നുള്ള അവസ്ഥയിൽ നമ്മൾ എത്തുന്നതാണ് പറയുന്നത്. അപ്പൊ ആ ഏതെങ്കിലും ഒരു ഭാവത്തോട് കൂടിയിട്ട് പൂർണ്ണ മനസ്സോട് കൂടിയിട്ട് ആ ഒരു ലെവലിൽ എത്തിയ ആളുകൾക്ക് ഭഗവാനെ പൂർണ്ണമായിട്ടും അറിയാൻ കഴിയും. അങ്ങനത്തെ ആളുകൾക്ക് മാത്രമാണ് ഈ ബ്രഹ്മജ്യോതിക്ക് മേലെയുള്ള ഈ ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപം അറിയാനും മനസ്സിലാക്കാനും സാധിക്കുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ ഭഗവാന്റെ കൂടെ വരുന്ന ആൾക്കാരൊക്കെ ആരാണ്? അങ്ങനത്തെ മുക്താത്മാക്കളാണ്, ഭഗവാന്റെ പാർഷദരായിട്ട് ഓരോ അവതാരത്തിലും വരുന്നത്. അപ്പൊ അവർക്കാണ് ഈ ഭാര്യമാരുടെ പദവിയോ അച്ഛന്റെ പദവിയോ അമ്മയുടെ പദവിയോ ഒക്കെ ലഭിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ വെറുതെ ഒന്ന് ആഗ്രഹിച്ചാൽ ലഭിക്കുന്നതല്ല. കോടി ജന്മങ്ങളിലെ ആ ഭഗവത് സേവനം കൊണ്ട് അവർക്ക് ലഭിച്ചിട്ടുള്ളതാണ് എന്നുള്ളത് മനസ്സിലാക്കണം എന്നാണ് ഈ കഴിഞ്ഞ ഇതിൽ പറഞ്ഞത് കേട്ടോ, ശ്ലോകം പറഞ്ഞത്. ഉദ്ധാമഭാവ പിശുനാമലവൽകുഹാസ. ചൊല്ലിക്കോളും. പ്രീഡാവലോകനിഖതോ മദനോപിയാസാം
യാതാം സമ്മുഹ്യ ചാപമജഹാത് പ്രമദോത്തമാസ്ത സമ്മൂഹ്യ യസ്തേന്ദ്രിയം വിമതിതും കുഹകൈർന ശേഖുഃ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഉദ്ദാമ വളരെ ഗൗരവമായ ഭാവഭാവം വിശുന പ്രചോദിപ്പിക്കുന്ന അമല കുറ്റമറ്റ വൽഗുഹാസ മനോഹരമായ മന്ദഹാസം വ്രീഡ കടക്കൺ അവലോക വീക്ഷിക്കുക നിഹതഹ കീഴടക്കി മദനഹ കാമദേവൻ അഥവാ അമദന അത്യന്തം സഹനശക്തിയുള്ള മഹാദേവൻ അപി യാസാം ആരുടെ സമ്മുഹ്യ കീഴടക്കപ്പെടുകയാൽ ശാപം ധനുസ് അജഹാത് ഉപേക്ഷിച്ചു പ്രമദ ഉന്മത്തമാക്കുന്ന സ്ത്രീ ഉത്തമാഹ ഉയർന്ന തരം ത എല്ലാ യസ്യ ആരുടെ ഇന്ദ്രിയങ്ങൾ വിമതിതും ഉലയ്ക്കുവാൻ കുഹകൈഹി മാന്ത്രികാഭ്യാസങ്ങളാൽ ന ഒരിക്കലുമില്ല ശേഖുഹു കഴിഞ്ഞിരുന്നു. വിവർത്തനം ശീലപ്രപാദിക്ക് ജയ്. രാജ്ഞിമാരുടെ സോറി മാറിയില്ലേ, നോക്കട്ടെ കേട്ടോ. ഇത് ഏതാണ്? മൈ ഗോഡ്, 26 കാണുന്നത്. 36-ന്റെ കൃഷ്ണ അപ്പൊ ശരിയായില്ലേ? ഓക്കെ, തന്നെ 36-ന്റെ ആണോ ഇത്? അല്ലല്ലോ, ഭഗവാന്റെ മാർഗം ശരി. ഇല്ല, വിവർത്തനം രാജ്ഞിമാരുടെ മനോഹര മന്ദഹാസങ്ങളും. അത് മാതാജി അത് നോക്കട്ടെ മാതാജി, ഇത് എത്രാമത്തെ കാണും? 26-ലാണ് പോയിരിക്കുന്നത്. അതാണ് 27 മാറിയതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? ഭഗവാന്റെ എല്ലാ രാജ്ഞിമാരും ഭഗവാനെ കാണാനായിട്ട് അത്രയും കൊതിച്ചിരിക്കുകയാണ് അല്ലെ. അപ്പൊ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ആര് വരുന്നത്? ഭഗവാൻ എവിടേക്ക് എത്തുന്നത്? ദ്വാരകയില്. അപ്പൊ എവിടെയായിരുന്നു ഭഗവാൻ അതുവരെയ്ക്കും ഉണ്ടായിരുന്നത്? അപ്പൊ ഒരു കണക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും ഭഗവാന്റെ ഭാര്യമാരായിട്ട് ഉണ്ടായിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാലും കൂടുതൽ കാലം ഭഗവാന്റെ കൂടെ ചെലവഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയത് ആർക്കാണ്? ഹസ്തിനപുരിയിലെ ആളുകൾക്കാണ് അല്ലെ. അപ്പൊ എപ്പോഴും പറയും ദേവകി മാതാവിനേക്കാളും കുന്തി ദേവി വളരെ ഭാഗ്യം ചെയ്തതാണെന്ന്. എന്താ കാരണം? ഭഗവാന്റെ കൂടെ താമസിക്കാൻ അതൊരു കാര്യം, കൂടുതൽ സമയം ഒരു കാര്യം കേട്ടോ. രണ്ടാമത്തെ കാര്യം ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നു കുന്തി ദേവി. കൂടുതൽ ലഭിച്ചത് കുന്തി റാണിക്കായിരുന്നു. ഏത് തരത്തിലായിരിക്കും പറയാൻ പറ്റുമോ? അതായത് ദേവകി മാതാവിന് ഭർത്താവ് ഉണ്ടായിരുന്നു, വസുദേവരുണ്ടായിരുന്നു. കുന്തി മാതാവിന് ഭർത്താവ്, അതുകൊണ്ട് കൂടുതൽ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പം രണ്ടുപേർക്കും ശരിക്കും പറഞ്ഞാല് ദേവകി മാതാവിന് മക്കളെ ഫുൾ നഷ്ടപ്പെട്ടതാണ് അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, 6 മക്കളാണ് നഷ്ടപ്പെട്ടത്. എന്നിട്ട് പോലും ആക്ച്വലി വേറെ അതിന് വേണ്ടിട്ട് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഭഗവാൻ കൊടുത്തുവോ? ഇല്ല. കറക്റ്റല്ലേ പറയുന്നത്? പക്ഷേ കുന്തി റാണിക്കോ ഭർത്താവ് മരിച്ചത് കൊണ്ട് ആ മക്കളെ മുഴുവൻ പ്രൊട്ടക്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഓരോ സ്റ്റെപ്പിലും ഭഗവാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു അല്ലെ. ഇത്രയും ഉത്തരയുടെ ഗർഭത്തിൽ നിന്ന് പരീക്ഷിത് മഹാരാജാവിനെ രക്ഷിക്കാൻ പോലും ഭഗവാനാണ് കൂടെ ഉണ്ടായിരുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അപ്പൊ ഒരു വിധവയായിരുന്നു കുന്തിദേവി. കുന്തിദേവിക്ക് സപ്പോർട്ടിന് ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു തരത്തില് എപ്പോഴും ഭഗവാന്റെ കാരുണ്യം കുറച്ചും കൂടി കൂടുതലായിട്ട് ആർക്കാണ് ലഭിച്ചത്? കുന്തിദേവിക്കാണ്, അമ്മായിക്കാണ് ലഭിച്ചത്. അമ്മയേക്കാൾ കൂടുതൽ എന്നാണ് പറയുന്നത്. അപ്പൊ രാജ്ഞിമാരുടെ മനോഹര മന്ദഹാസങ്ങളും കടക്കൻ നോട്ടങ്ങളും എല്ലാം കുറ്റമറ്റവയും പ്രചോദിപ്പിക്കുന്നവയുമായിരുന്നു. കാമദേവനെ പോലും തോൽപ്പിച്ച് നിരാശയാൽ ശാപം ഉപേക്ഷിക്കുവാൻ അവയ്ക്ക് കെൽപ്പുണ്ടായിരുന്നു. സഹനശീലനായ ശിവൻ പോലും അവയ്ക്ക് ഇരയായി തീരാം. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും അവരുടെ മാന്ത്രികമായ ചേഷ്ടകളും ആകർഷങ്ങളും എല്ലാം ഉണ്ടായിട്ടും അവർക്ക് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ രാജ്ഞിമാരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഭഗവാനെ കാണുകയാണ് ഒരുപാട് നാളുകൾക്ക് ശേഷം അല്ലെ. അപ്പൊ അവരുടെ എല്ലാം എന്താണ്? മനോഹര മന്ദഹാസങ്ങള്, കടക്കൻ നോട്ടങ്ങള് എല്ലാം കുറ്റമറ്റവയും. അതായത് അവരൊന്നും അടുത്ത് വരുന്നില്ല, ഒരു പബ്ലിക് ഇതിലാണ് ഇരിക്കുന്നത് അല്ലെ. ഭഗവാൻ ആരുടെ കൂടെയാണ് ഉള്ളിലേക്ക് വന്നു എന്ന് പറഞ്ഞത്?
വൃദ്ധരായിട്ടുള്ള ബ്രാഹ്മണര്, അവരെ ഭാര്യമാര്, അങ്ങനെ ഒരുപാട് പേര്, മന്ത്രിമാര്, അങ്ങനെ ഒരുപാട് പേര് കൂടെയാണ് ഭഗവാൻ എവിടേക്ക് പ്രവേശിക്കുന്നത്, ദ്വാരകയിലേക്ക് പ്രവേശിക്കുന്നത് അല്ലെ. അപ്പോ അവിടെ എന്താ പറയുന്നത്, അപ്പോ രാജ്ഞിമാരുടെ മനോഹരമായ, അപ്പൊ രാജ്ഞിമാരെ നിന്ന് നോക്കുന്നുണ്ട്, അവരെല്ലാവരും ഭഗവാനെ എന്താണ് കടക്കണ്ണുകൾ കൊണ്ടൊക്കെ നോക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അവരൊക്കെ അതീവ സുന്ദരികളാണ്. എസ്പെഷ്യലി ഭഗവാന്റെ ഒരു സ്പർശം ലഭിച്ചു കഴിഞ്ഞാല് നമ്മളുടെ എല്ലാ കുറവുകളും നീങ്ങും. കുബ്ജയുടെ കാര്യം അറിയാലോ അല്ലെ. ആ കുബ്ജയുടെ വളവൊക്കെ നീങ്ങി അതീവ സുന്ദരിയായി മാറി ഭഗവാന്റെ സ്പർശം. അപ്പോ ഈ രാജ്ഞിമാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. നിരന്തരമായി ഭഗവാന്റെ ഒരു സ്പർശനം ഏറ്റി കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അവിടെ എന്തെങ്കിലും കുറ്റങ്ങൾ ഉണ്ടാവുമോ? അവർക്ക് ഉണ്ടാവില്ല. അവർ അതീവ സുന്ദരിമാരായിട്ട് മാറും അല്ലെ, എന്തൊക്കെ പറഞ്ഞാലും. അപ്പൊ കാമദേവനെ പോലും തോൽപ്പിച്ച് നിരാശയാൽ ശാപം ഉപേക്ഷിപ്പിക്കുവാൻ അവയ്ക്ക് കൽപ്പുണ്ടായിരുന്നു. അത്രയും അവര് ആ കടക്കണ്ണുകൾ കാമദേവനെ പോലും തോൽപ്പിക്കുന്നതായിരുന്നു അവരുടെ ആ സൗന്ദര്യം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും ഭഗവാനെ ആകർഷിക്കാനായിട്ട് ഇതിനൊന്നും സാധിച്ചില്ല എന്നുള്ളതാണ്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഒരു കുലുക്കം ഉണ്ടായിട്ടില്ല. എന്താ കാരണം? ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത്. അപ്പൊ ഭഗവാനാണ് ആ ഒരു വികാരവും ഓരോരുത്തർക്കും തരുന്നത്. അപ്പൊ ഭഗവാൻ അത് ഒരിക്കലും എഫക്ട് ചെയ്യുന്നില്ല. അതാണ് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു അല്ലെ, എല്ലാം ഭഗവാനിലാണ് ഉള്ളത്, എന്നാൽ ഭഗവാൻ ഒന്നിലും ഇല്ല, ഭഗവാൻ ഇൻഡിപെൻഡന്റ് ആണ് നമ്മൾ പറഞ്ഞില്ലേ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. മോക്ഷമാർഗം അഥവാ ഭഗവത്ധാമത്തിലേക്കുള്ള പാത സ്ത്രീ സംസർഗത്തെ സദാ നിരാകരിക്കുന്നു. സമ്പൂർണ്ണ സനാതന ധർമ്മം അല്ലെങ്കിൽ വർണ്ണാശ്രമ ധർമ്മ പദ്ധതിയും സ്ത്രീ സംസർഗത്തെ നിരാകരിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് 16,000-ലധികം പത്നിമാരിൽ ആസക്തനായ ഒരാളെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിക്കുന്നത്? എന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾക്ക് പലപ്പോഴും തോന്നാറുള്ള ഒരു സംശയമാണ് അല്ലെ. ഈ ഭഗവാൻ ഉണ്ടല്ലോ, ഈ 16,000 ഭാര്യമാരുള്ളത്, അപ്പൊ പിന്നെ എങ്ങനെയാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കാൻ പറ്റുക നമ്മൾക്ക്? ഒരു ഭാര്യ, ശ്രീരാമനാണെങ്കിൽ മര്യാദ പുരുഷോത്തമനാണ്, നമ്മൾക്ക് അംഗീകരിക്കാം ഒരു ഭഗവാൻ എന്നുള്ള രൂപത്തില്. പക്ഷെ എങ്ങനെയാണ് കൃഷ്ണനെ നമ്മൾക്ക് അങ്ങനെ അംഗീകരിക്കാൻ പറ്റുക? എത്രയോ ഭാര്യമാരാണ്, ഒന്ന് രണ്ടും ആണോ? അല്ല, 16,108 ഭാര്യമാരാണ് അല്ലെ. അപ്പൊ പരമപുരുഷനായ ഭഗവാൻ. പക്ഷെ ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഏറ്റവും വലിയ ബ്രഹ്മചാരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാനാണ്. വിശ്വസിക്കാനായിട്ട് സാധിക്കുമോ? എങ്ങനെ ഭഗവാൻ ബ്രഹ്മചാരിയാവുക? നമ്മൾ ചോദിക്കില്ല. ഇത്രയും ഭാര്യമാരുണ്ട്. ബ്രഹ്മചാരി എന്ന് പറഞ്ഞ എന്താണ്? വിവാഹം കഴിക്കാത്ത ആളുകളാണ് അല്ലേ. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാനെ ബ്രഹ്മചാരിയായിട്ട് പറയുന്നത്? ആർക്കെങ്കിലും പറയാനായിട്ട് സാധിക്കുമോ? എല്ലാരും ഭഗവാന്റെ. എന്തുകൊണ്ടായിരിക്കും? എന്താണെന്നുണ്ടെങ്കിൽ എല്ലാം ഭഗവാൻ ശക്തി. അപ്പൊ ഈ ഭാര്യമാരെല്ലാം ഇപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു എന്താണ്? ഭഗവാന്റെ പാർശ്വതന്മാരായിരുന്നു എന്ന് അല്ലെ. അവർ മുൻജന്മത്തില് ആ പുണ്യങ്ങൾ ലഭിച്ചിട്ടാണ് ഈ ഭാര്യ പദവി ലഭിച്ചിരിക്കുന്നത്. അപ്പൊ അവരൊക്കെ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ എക്സ്പാൻഷൻസ് ആണ്. അപ്പൊ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് അവിടെ ഒരു ലൈംഗിക ബന്ധം എന്നുള്ള ലെവലല്ലാതുള്ളത് ഭഗവാൻ തന്നെയാണ് അവരിൽ ഓരോരുത്തരിലും ഉള്ളത് എന്നുള്ള പോലെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന് ഒരു ആകർഷണവും ഇല്ല. അവർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഒരു ശരീരം കൊണ്ടുള്ള ബന്ധമല്ല അത്. ഭഗവാന്റെ ഇന്റേണൽ പൊട്ടൻസി, അന്തരംഗ ശക്തിയിലാണ് ഈ ഓരോ പത്നിമാരും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഒരു ബ്രഹ്മചാരിയാണ്. അപ്പൊ ഏറ്റവും വലിയ ബ്രഹ്മചാരി എന്ന് പറയുന്നത് ഭഗവാനാണ്. പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് അറിയാൻ ശരിക്കും ഉത്സുകരായ ജിജ്ഞാസുക്കളായ വ്യക്തികളാൽ ഈ ചോദ്യം സംഗതമായി ഉന്നയിക്കപ്പെടാം. അവണ്ഡമുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരമരുളാൻ നൈമിഷാരണ്യത്തിലെ ഋഷിമാർ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ സംബന്ധിച്ച് ഈ ശ്ലോകത്തിലും വരുന്ന ശ്ലോകത്തിലും ചർച്ച ചെയ്തിരിക്കുന്നു. കാമദേവനെ അല്ലെങ്കിൽ അത്യന്തം സഹിഷ്ണുതയുള്ള ശിവഭഗവാനെ പോലും കീഴടക്കാൻ കഴിയുന്ന വശ്യമോഹനമായ സ്ത്രൈണഭാവങ്ങൾക്ക് ഭഗവതേന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തുവാൻ കഴിഞ്ഞില്ലെന്ന് ഇതിൽ നിന്നും സ്പഷ്ടമാകുന്നു. ഇപ്പം എന്താണ്, ശിവഭഗവാൻ പോലും ആകർഷനായില്ലേ ഏതില്? ഭഗവാന്റെ മോഹിനി രൂപത്തില്. കാമദേവന്റെ ധർമ്മം ലൗകികമായ കാമത്തെ ഉത്തേജിപ്പിക്കുകയാകുന്നു. കാമദേവന്റെ അസ്ത്രങ്ങളാൽ പ്രക്ഷുബ്ധമാക്കപ്പെടുന്നത് കൊണ്ടാണ് സമ്പൂർണ്ണ പ്രപഞ്ചവും ചലിക്കുന്നത്. സ്ത്രീ പുരുഷന്മാരുടെ കേന്ദ്ര ആകർഷണ നിമിത്തമാണ് ലോകത്തിലെ പ്രവർത്തനങ്ങൾ നടന്നു പോരുന്നത്. ഒരു പുരുഷൻ അവന്റെ ഇഷ്ടത്തിന് ഇണങ്ങിയ ഇണയെ അന്വേഷിക്കുന്നു. സ്ത്രീയാകട്ടെ അവർക്ക് അനുയോജ്യനായ ഒരു പുരുഷനെ അന്വേഷിക്കുന്നു. ഭൗതിക ചോദനത്തിന്റെ രീതിയാണിത്. ഒരു പുരുഷൻ സ്ത്രീയുമായി ഒത്തുചേർന്നയുടൻ ലൈംഗിക ബന്ധത്താൽ ജീവസത്തയുടെ ഭൗതിക ബന്ധനം തൽക്ഷണം ഗാഠമായി പിണയ്ക്കപ്പെടുന്നു. തൽഫലമായി ഇമ്പമാർന്ന ഭവനം,
മാതൃരാജ്യം, ശരീരവുമായി ബന്ധപ്പെട്ട സന്താനം, സമൂഹം, മൈത്രി, ധനസമ്പാദനം എന്നീ മായികമായ പ്രവർത്തന രംഗങ്ങളോടുള്ള പുരുഷന്റെയും സ്ത്രീയുടെയും ആകർഷണം വർദ്ധിക്കുന്നു. അപ്രകാരം ദുരിതങ്ങൾ നിറഞ്ഞ താൽക്കാലികമായ ഭൗതിക അസ്തിത്വത്തോടുള്ള തെറ്റായതും എന്നാൽ അക്ഷീണവുമായ ആകർഷണം പ്രകടമാകുന്നു. അപ്പൊ ഇത് ഭൗതിക ലോകത്തിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പൊ കാരണം ഒരു സ്ത്രീ എന്ന് പറഞ്ഞ ഒരു പുരുഷനോട് ഒരു ആകർഷണം ഉണ്ടാവും അല്ലേ? അത് കഴിഞ്ഞ് ഒരു വിവാഹം നടക്കുന്നു. അതിനുശേഷം എന്താണ്, അവർ തമ്മിലുള്ള ഒരു ബന്ധത്തില് കുട്ടികൾ ഉണ്ടാവുന്നു. അപ്പൊ ഭഗവാന്റെ ഈ 16,108 ഭാര്യമാരാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. അപ്പൊ ഓരോ ഭാര്യമാരിലും 10 മക്കളുണ്ടായിരുന്നു ഭഗവാന്. ഓക്കെ. അപ്പൊ ഈ മക്കളൊക്കെ ഉണ്ടായിരിക്കുന്നത് ഒരു ഭൗതിക ബന്ധത്തിലല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ജന്മമെടുത്തത്? എങ്ങനെയുണ്ടായത്? വസുദേവരുടെ അത് ദേവകി മാതാവിന്റെ ഹൃദയത്തിലേക്ക് വന്ന് അവിടെ നിന്നാണ് ഗർഭപാത്രത്തിലേക്ക് വരുന്നത് അല്ലെ? അപ്പൊ അതൊരു എന്താണ്, ഒരു സ്ത്രീ പുരുഷ ബന്ധമല്ല അവിടെ ഉള്ളത്. അതുപോലെ തന്നെയാണ് ഭഗവാൻ ഓരോ ഭാര്യമാരിലുണ്ടായ 10 മക്കളും ഇതുപോലെ ഭഗവാൻ എങ്ങനെ ഉണ്ടായോ അതുമാതിരി തന്നെ അതീന്ദ്രിയന്മാരാണ്, അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്. അവർ ഭൗതിക പ്രകൃതിയുള്ള ആൾക്കാരല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അപ്രകാരം നമ്മളുടെ കണ്ണുകൾക്ക്, അതായത് ഈ ഭൗതിക ലോകത്തിലുള്ള ഓരോരുത്തർക്കും അങ്ങനെ തോന്നുമായിരിക്കാം, പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. കാരണം ഭഗവാനുമായിട്ടുള്ള എന്ത് ബന്ധവും എന്താണ്, പരിശുദ്ധമായ ബന്ധമാണ് എന്ന് മനസ്സിലാക്കണം. അപ്രകാരം ദുരിതങ്ങൾ നിറഞ്ഞ താൽക്കാലികമായ ഭൗതിക അസ്തിത്വത്തോടുള്ള തെറ്റായതും എന്നാൽ അക്ഷീണവുമായ ആകർഷണം പ്രകടമാകുന്നു. ആകയാൽ സ്വകേഹമായ ഭഗവദ്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിനുള്ള പരിത്രാണ മാർഗത്തിലുള്ളവരോട് ഇത്തരം ഭൗതിക ആകർഷണ അനുസാരികളിൽ നിന്നും സ്വതന്ത്രരായി തീരണമെന്ന് എല്ലാ ശാസ്ത്ര നിർദ്ദേശങ്ങളും വിശേഷേണ ഉപദേശിച്ചിരിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? ശരിക്കും നമ്മളുടെ ഭഗവദ്ധാമത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇത്തരം ഒരു ആഗ്രഹം പാടില്ല എന്നുള്ളതാണ്. അവർ ബ്രഹ്മചാരികളാണ് ശരിക്കും ആവേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. മഹാത്മാക്കൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭഗവത് ഭക്ത സംസർഗത്തിലൂടെ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. യഥാർത്ഥത്തിൽ സൗന്ദര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വിപരീത ലിംഗത്തിലുള്ള വ്യക്തിക്ക് മേൽ ഭ്രമം ഉണ്ടാക്കാനായി ജീവാത്മാക്കളുടെ മേൽ കാമദേവൻ തന്റെ അസ്ത്രം പ്രയോഗിക്കുന്നു. അപ്പൊ ഇതിന്റെ ചുമതല ആർക്കാണുള്ളത്? ആ ആകർഷണം വരുത്തുന്നത് ആരാണ്? കാമദേവനാണ് അല്ലേ? ഇനി പരിഷ്കൃത രാഷ്ട്രങ്ങളുടെ ദൃഷ്ടിയിൽ വിരൂപികളായ മൃഗതുല്യമായ സമൂഹങ്ങളിൽ പോലും കാമദേവന്റെ വികാരോദ്ദീപനം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്രകാരം ഏറ്റവും വികൃത രൂപികൾക്ക് ഇടയിൽ പോലും കാമദേവന്റെ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ പരിപൂർണമായ സൗന്ദര്യധാമങ്ങളുടെ കാര്യത്തിൽ എന്തു പറയാൻ? അതാണ്. ഇപ്പൊ എത്ര വൃത്തികെട്ട രൂപത്തിലുള്ള, നമ്മൾ നോക്കൂ, പന്നികളെ തന്നെ നോക്കൂ, അവരാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ആകർഷകരായിരിക്കുക എന്നാണ് പറയുക. ഹരേ കൃഷ്ണ, കുറച്ച് മ്യൂട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ കേൾക്കുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഹരേ കൃഷ്ണ, ഏറ്റവും വികൃത രൂപികൾക്കിടയിൽ പോലും കാമദേവന്റെ സ്വാധീനം ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ആ സ്വാധീനം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ ഈ ഭഗവാൻ അത്രയും സുന്ദരികളായിട്ടുള്ള ഭാര്യമാരെ കാര്യം എന്താ പറയാണ്ടോ? അവരെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് വീണു പോകും അല്ലെ? അപ്പൊ പരിപൂർണ സൗന്ദര്യധാമങ്ങളുടെ കാര്യത്തിൽ എന്ത് പറയാൻ? ഏറ്റവും സഹനശീലൻ എന്ന് കണക്കാക്കപ്പെടുന്ന മഹാദേവൻ ശിവൻ പോലും ഭഗവാന്റെ മോഹിനി അവതാരത്തിന് പിന്നാലെ ഭ്രമിച്ചപ്പോൾ കാമബാണങ്ങളാൽ പ്രഹരിതനാവുന്ന ആവുകയും പരാജിതനായെന്ന് സ്വയം സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ എന്നിട്ട് ശിവഭഗവാൻ ഒരേ ഒരു നിമിഷമാണ് ആ ഒരു ആകർഷണം വരുന്നത്. അതിൽ ഉണ്ടാവുന്നതാണ് നമ്മുടെ അയ്യപ്പൻ അല്ലെ? ആ ഒരു ഇതിന്ന്. അപ്പൊ പക്ഷെ ഭഗവാൻ എന്നിട്ട് ശിവഭഗവാനും തോന്നുകയാണ്, ഞാൻ എന്താ എനിക്ക് സംഭവിച്ചത് തോന്നുകയാണ്. ഓക്കെ. എന്നിട്ട് പാർവതി ദേവിയോട് പറയുന്നുണ്ട് എനിക്ക് എന്താ സംഭവിച്ചത് എന്നുള്ളത്. പാർവതി ദേവി കൂടെയുണ്ട്. അപ്പൊ പാർവതി ദേവിയോട് പറയുന്നുണ്ട് എന്താ എനിക്ക് സംഭവിച്ചത് എന്ന് അറിയില്ല എന്ന് ശിവദേവൻ സമ്മതിക്കുകയാണ്. അപ്പൊ എങ്കിലും ഐശ്വര്യ ദേവതമാരുടെ ഗംഭീരവും പ്രചോദിപ്പിക്കുന്നതുമായ പെരുമാറ്റത്താൽ കാമദേവൻ സ്വയം മോഹിതനായി തീർന്നു എന്ന് മാത്രമല്ല, ആശാഭംഗാവേശത്താൽ സ്വമേധയ അദ്ദേഹത്തിന്റെ ധനുസ്സും അസ്ത്രങ്ങളും ഉപേക്ഷിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാന്റെ രാജ്ഞിമാരുടെ സൗന്ദര്യവും ആകർഷണീയതയും അത്തരത്തിലുള്ളതായി തീരുന്നു. അപ്പൊ അത്രയും സൗന്ദര്യമാണ് അവർക്ക് എന്നാണ് പറയുന്നത്. എന്നിട്ടും അവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയേന്ദ്രിയങ്ങളെ ചഞ്ചലപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. കാരണം എന്തെന്നാൽ ഭഗവാൻ സർവ്വസമ്പൂർണനും അതുകൊണ്ട് തന്നെ ആത്മാരാമ അഥവാ സ്വയം പര്യാപ്തനുമാകുന്നു. അതാണ് ഭഗവാൻ സ്വയം തൃപ്തിയാണ്. ഭഗവാൻ വേറെ ഒന്നിനും തൃപ്തി നേടേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് എന്തുകൊണ്ടാണ് മറ്റുള്ളതിനോട് ഒരു ആകർഷണം വരുന്നത്? വേറൊരാളുടെ കയ്യില് നമ്മളുടെ കയ്യിൽ ഇല്ലാത്ത ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മൾക്ക് ഒരു ആകർഷണം വരും. അത് നമ്മൾക്ക് കിട്ടിയെങ്കിലും തോന്നും. ഒന്നും വേണ്ട, നമ്മുടെ വീട്ടമ്മമാരല്ലേ, വീട്ടിൽ എന്തെങ്കിലും ഒരു അടുക്കളയിലുള്ള ഏതെങ്കിലും ഒരു സാമഗ്രി വെച്ചോളൂ, നമ്മളുടെ വീട്ടിലില്ല, വേറെ വീട്ടിൽ ഒരു ഡിഷ് വാഷർ എന്ന് വെച്ചോളൂ. അപ്പം അതൊക്കെ ഇപ്പൊ പുതിയതായിട്ട് ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്
വീടുകളിൽ കാണുന്നതാണല്ലോ. അപ്പൊ അത് നമ്മുടെ വീട്ടിലില്ല. അപ്പൊ ഒരു തവണ അവര് വീട്ടിൽ പോയി, വേറൊരു വീട്ടിൽ പോയി കഴിഞ്ഞപ്പോ എത്ര എളുപ്പമാണ്, നമ്മൾ 2-3 മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യണേന് ഇത് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അതെല്ലാ പണിയും ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് ഉണങ്ങി, നമ്മൾക്ക് തുടയ്ക്കും വേണ്ട, ഒന്നും വേണ്ട, ഉണക്കണ്ട. അത് അങ്ങനെ തന്നെ നമ്മൾക്ക് എന്താണ് ഒരു കിച്ചൺ ഇതില് മോഡുലർ കിച്ചന്റെ ഏതെങ്കിലും ഇതിന്റെ ഉള്ളിൽ നമ്മൾക്ക് അടക്കി കയറ്റാം. അപ്പൊ നമ്മൾക്ക് എത്ര എളുപ്പമാണല്ലേ, എനിക്കത് കിട്ടിയെങ്കിൽ. നമ്മൾക്ക് ആഗ്രഹം തോന്നാറുണ്ടോ? ഇല്ലയോ? തോന്നാറുണ്ട്. അത് എന്തുകൊണ്ടാണ്? നമ്മളിൽ ഇല്ലാത്ത ഒന്നിനോടാണ് ഇതിന്റെ എനിക്ക് മനസ്സിലാവുന്നത്. നമ്മൾക്ക് ഇല്ലാത്ത ഒന്നിനോടാണ് നമ്മൾക്ക് ആകർഷണം. കറക്റ്റ് ആണോ അല്ലയോ? അല്ലേ? നമ്മൾക്ക് ഇല്ലാത്ത സാധനത്തിനോട് നമുക്ക് ആകർഷണം. ഭഗവാന്റെ എല്ലാം ഉണ്ട്. അപ്പൊ ഭഗവാൻ നമ്മുടെ എല്ലാ സാധനങ്ങളോട് നമുക്ക് ആകർഷണം വരാറില്ലല്ലോ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ എല്ലാം തികഞ്ഞത് ഭഗവാനാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് ഭഗവാൻ ആകർഷണം ഇല്ലാത്തത്? ഭഗവാൻ എല്ലാം തികഞ്ഞവനാണ്. ഭഗവാൻ ഒന്നിന്റെയും ആവശ്യമില്ല. അപ്പൊ സ്വയം സംതൃപ്തനാണ്. നമ്മളുടെ കാര്യങ്ങളിൽ എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏതൊക്കെയോ ഇല്ലാത്തത് കൊണ്ടാണ് ആ സാധനങ്ങളൊക്കെ നമ്മൾക്ക് വേണമെന്ന് തോന്നണത്. മനസ്സിലാവുണ്ടോ പറയണത്? അപ്പൊ ആകയാൽ രാജ്ഞിമാർക്ക് അവരുടെ സ്ത്രൈണവശ്യതയാൽ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഓക്കെ, ഭഗവാൻ ഈ കാണുന്ന ഭാര്യമാരെക്കാളിലൊക്കെ സൗന്ദര്യം ഭഗവാന്റെ മോഹിനി രൂപത്തിനുണ്ടായിരുന്നു. കാരണം ഭഗവാനിൽ തന്നെ ആ സൗന്ദര്യവും ഉണ്ട്. അതുകൊണ്ട് ഭഗവാന് വേറെ ഒന്നും ആവശ്യമില്ല. വേറെ എന്ത് കണ്ടാലും ഭഗവാന് ആകർഷണം വരില്ല. കൽപ്പറ്റ എന്നാൽ ആത്മാർത്ഥമായ സ്നേഹത്താലും സേവനത്താലും അവർ അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തി. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ഒരേ ഒരു വഴിയുള്ളൂ. എന്താണ്? ആത്മാർത്ഥമായ സ്നേഹവും സേവനവും. നമ്മൾ പറയണത് കേട്ടോ. ഇത് കലർപ്പറ്റ അതീന്ദ്രിയ പ്രേമയുധ സേവനത്താൽ മാത്രമേ അവർക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ കഴിഞ്ഞുള്ളൂ. അതിനു പകരമായി അവരെ തന്റെ പത്നിമാരായി സ്വീകരിച്ച് പെരുമാറുന്നതിൽ ഭഗവാൻ സന്തുഷ്ടനായിരുന്നു. അപ്രകാരം അവരുടെ കലർപ്പറ്റ സേവനത്താൽ മാത്രം സംതൃപ്തനാകയാൽ ഒരു സ്നേഹനിധിയായ ഭർത്താവിനെ പോലെ ഭഗവാൻ തിരിച്ചും സേവനം ചെയ്തു. അവര് സ്വയം മറന്നുകൊണ്ട് എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടാണ് സേവനം ചെയ്തിരുന്നത്, ഭഗവാനെ സ്നേഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അപ്പൊ ഭഗവാനോട് യഥാമാം പ്രപത്യന്റെ താം സദൈവ ഭജാമ്യഹം എന്നാണ്. അങ്ങനെയാണോ ഭഗവാനെ ഹരേ കൃഷ്ണ പറയൂ. ശരി മാതാജി. ഓക്കെ മാതാജി. അപ്പൊ ഏത് തരത്തിലാണോ യഥാമാം പ്രപത്യന്റെ, ഏത് തരത്തിലാണോ നമ്മൾ ഭഗവാന്റെ അടുത്ത് നമ്മൾ പെരുമാറുന്നത്, ആ തരത്തില് ഭഗവാൻ തിരിച്ചു തരും. അപ്പൊ നമ്മൾ ഭഗവാനെ സ്നേഹത്തോടു കൂടി സേവിക്കുകയാണെങ്കിൽ അതേമാതിരി ഭഗവാൻ നമ്മളെ സ്നേഹത്തോടു കൂടി സേവിക്കുന്നതാണ്. അപ്രകാരമല്ലായിരുന്നുവെങ്കിൽ ഇത്രയധികം പത്നിമാരുടെ ഭർത്താവേണ്ട കാര്യം അദ്ദേഹത്തിനില്ലായിരുന്നു. അദ്ദേഹം എല്ലാവരുടെയും ഭർത്താവാകുന്നു. എന്നാൽ ആരാണോ അദ്ദേഹത്തെ അതേ പ്രകാരം സ്വീകരിക്കുന്നത് അവരോട് അദ്ദേഹം അവിധത്തിൽ പ്രതികരിക്കുന്നു. ഭഗവാനോടുള്ള ഈ കലർപ്പറ്റ സ്നേഹത്തെ ലൗകിക കാമവുമായി ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ എന്ന് പറയുമ്പോൾ ഒരു ഭൗതിക ശരീരവുമായിട്ടൊരു ബന്ധമല്ല അത് എന്നുള്ളത് മനസ്സിലാക്കണം. അത് തികച്ചും അതീന്ദ്രിയമാകുന്നു. സ്വാഭാവികമായ സ്ത്രൈണഭാവത്താൽ രാജ്ഞിമാർ പ്രകടിപ്പിച്ച ഗൗരവമായ പെരുമാറ്റങ്ങളും അതീന്ദ്രിയങ്ങളാകുന്നു. എന്തെന്നാൽ ആ വികാരങ്ങളൊക്കെയും അതീന്ദ്രിയമായ ഹർഷോന്മാദം നിമിത്തമാണ് അവർ പ്രകടിപ്പിച്ചിരുന്നത്. മുൻ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഭഗവാൻ ലൗകികനായ ഭർത്താവിനെ പോലെ കാണപ്പെട്ടാലും പരമാർത്ഥത്തിൽ പത്നിമാരോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ബന്ധം അതീന്ദ്രിയവും പരിശുദ്ധവും പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധമല്ലാത്തതുമാണ്. ആ 3 പ്രകൃതി ഗുണങ്ങൾ വരുമ്പോഴാണ് നമ്മളുടെ ഉള്ളിൽ കാമം എന്നുള്ള വികാരം വരുന്നത്. ഇവിടെ ഭഗവാന്റെ ആയിട്ടുള്ള ഏത് ബന്ധങ്ങളിലും അതില്ല. അത് പരിശുദ്ധ സ്നേഹമാണ്, പരിശുദ്ധ പ്രേമമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. ഓക്കെ, ഇതിന്റെ വിവർത്തനം വരയ്ക്ക് വായിച്ചിട്ട് നമുക്ക് നിർത്താം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമയം മന്യതേ ലോകോ. ചൊല്ലിക്കോളൂ. സമയം മന്യതേ സംഗമപി സംഗിനം ഭൗതികവാദികളായ സാമാന്യ ബദ്ധാത്മാക്കൾ ഭഗവാൻ അവരിൽ ഒരാളാണെന്ന് അനുമാനിക്കുന്നു. ഭഗവാൻ നിസ്സംഗനാണെങ്കിലും അദ്ദേഹം ജഡവസ്തുവിനാൽ ബാധിക്കപ്പെടുന്നുവെന്ന് അജ്ഞത നിമിത്തം അവർ ചിന്തിക്കുന്നു.
അപ്പൊ ഇതിലെന്താ പറയുന്നത്? ശരിക്കും നമ്മളുടെ ചിന്ത എന്താണ്? ഭഗവാൻ നമ്മളിൽ ഒരാളാണ്. അപ്പൊ ഭഗവാൻ ചെയ്യുന്നതൊക്കെ ലൗകികമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ചെയ്യുന്നത്. നമ്മൾക്ക് ഒരു ഭാര്യയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവുണ്ട്, അവരോട് എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെയാണ് ഭഗവാൻ ഈ 16,108 ഭാര്യമാരോടും പെരുമാറുന്നത്. അത്രയും ഒരു ആകർഷണമാണ് ഭഗവാന് സ്ത്രീകളുടെ മേലെ എന്നുള്ള രീതിയിലാണ് അറിവില്ലാത്ത ആൾക്കാര് എപ്പോഴും പറയുക. പക്ഷെ അതല്ല യഥാർത്ഥ സത്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭഗവാനെ തൊടാനായിട്ട് ഒരാൾക്കും സാധിക്കില്ല. നമ്മളുടെ ഒരു എന്താ പറയാ, നമ്മൾക്ക് ഭഗവാനോടുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനോട് എല്ലാം കലർന്ന ഒരു വികാരമാണ് അല്ലെ? സ്നേഹവും ബഹുമാനവും എല്ലാം കലർന്നത്. ഇന്ന് കാലത്ത് ഭാഗവതം ക്ലാസ്സിലെ നമ്മൾ കേട്ടിരുന്നു. വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു ഇന്നത്തെ രാവിലത്തെ കേട്ടോ. അതിലെ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾക്ക് ഭഗവാന്റെ പ്രത്യേകത എന്താ? നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധം, നമ്മൾക്ക് എപ്പോ സങ്കടം വന്നാലും വിഷയം വന്നാലും എല്ലാം നമ്മൾ ഭഗവാനെ വിളിക്കാറുണ്ടോ ഇല്ലയോ? അതെ, വിളിക്കും. വിളിക്കുംല്ലേ? ആ സമയം നോക്കാറുണ്ട്. രാത്രി 12 മണിയായാലും നമ്മൾ വിളിക്കും, 1 മണിയായാലും വിളിക്കും, രാവിലെ 4 മണിയായാലും വിളിക്കും. കറക്റ്റ് ആണോ അല്ലയോ? അതെ, ഉണർന്ന് നടക്കുന്ന സമയത്ത് വിളിക്കും മാതാജി. കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഉണർന്ന് നടക്കുന്ന സമയത്ത് വിളിക്കും. എപ്പോഴായാലും അല്ലേ? എന്നാ നമ്മളുടെ ഈ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾക്ക് ഒരു എമർജൻസി വന്നു, നമ്മളൊരു ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫോൺ നമ്മൾക്ക് കണക്ട് ആവില്ല. കറക്റ്റ് ആണോ പറയണത്? ഇനി ഫോൺ കണക്ട് ആയി കഴിഞ്ഞാൽ തന്നെ അവരിയ്ക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മുടെ അവിടേക്ക് എത്താനായിട്ട് കുറച്ച് സമയം എടുക്കും. കറക്റ്റ് ആണോ? അല്ലേ? നമ്മൾ എത്രയും പ്രിയപ്പെട്ട ആൾക്കാർ ആയിക്കോട്ടെ, പക്ഷെ ഭഗവാൻ മാത്രം എങ്ങനെയാണ്? എപ്പോ വിളിച്ചാലും കേൾക്കും. അപ്പൊ ഭഗവാന്റെ മൊബൈലിൽ നമ്മളുടെ ഒക്കെ ഫോൺ നമ്പർ സ്റ്റോർ ആയിട്ടാണ് ഇരിക്കണേ. ആരാണ് വിളിക്കണേന്ന് ഭഗവാൻ ഐഡന്റിഫൈ ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഭഗവാൻ ദൂരസ്ഥനുമാണ് സമീപസ്ഥനുമാണ് മാതാജി. സമീപത്തന്നെ ഭഗവാൻ. ഭഗവാൻ ദൂരസ്ഥനുമാണ് സമീപസ്ഥനുമാണ്. ഹരേ കൃഷ്ണാദേവി ചെയ്ത് എല്ലാവരും ഒന്നും മ്യൂട്ടിലാവൂ. അപ്പൊ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഭഗവാന്റെ ഫോൺ നമ്പർ അല്ലെ നമ്മളുടെ നമ്പർ സേവ് ആണ്. എപ്പോ വിളിച്ചാൽ ഭഗവാനാണെന്നുണ്ടെങ്കിൽ കംപ്ലൈന്റ് പറയില്ല, എപ്പോ വേണമെങ്കിലും നമുക്ക് ഭഗവാനോട് സംസാരിക്കാം. 2 കാര്യങ്ങളായോ? ഓക്കെ. പക്ഷെ ഭഗവാനോട് നമ്മൾ എങ്ങനെയാണ് സംസാരിക്കുക? ഫോണിൽ കൂടെ എങ്ങനെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്? നമ്മുടെ എന്ത് സംസാരമാണ് ഭഗവാൻ കേൾക്കുന്നത്? ഗജേന്ദ്രൻ ആവട്ടെ, ദ്രൗപദി ആവട്ടെ, കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക ചെയ്തത് അല്ലേ? ആലോചിച്ച് നോക്കൂ, പ്രാർത്ഥനകളാണ്. അപ്പൊ നമ്മൾ ഭഗവാനെ വിളിക്കേണ്ടത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാല് ആ നിമിഷം ഭഗവാൻ നമ്മുടെ വിളിപ്പുറത്തുണ്ടാവും. ഓക്കെ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? എപ്പോ ഭഗവാനെ വിളിക്കണം തോന്നുന്നു അപ്പൊ ആ മന്ത്രം ഹരേ കൃഷ്ണ. അങ്ങനെ തീർച്ചയായിട്ടും ഭഗവാൻ ഒരിക്കലും പറയുന്നില്ല നിങ്ങൾ ഇന്ന സമയത്ത് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ, എന്റെ ഫോൺ ഇന്ന സമയത്ത് ബിസി ആയിരിക്കും. ബിസി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അവിടെ ഇല്ല. എല്ലാവർക്കും വേണ്ടി തുറന്നിരിക്കുകയാണ് ഭഗവാൻ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലതാണ്. ഓക്കെ. എത്ര മണിയായി നോക്കട്ടെ? ഹരേ കൃഷ്ണ. ഒരേ ഒരു സെക്കൻഡ്. അപ്പൊ പിന്നെ എന്താണ്? അപ്പൊ ഭഗവാൻ നമ്മളെ വിളിച്ചൂടെ എന്ന് നമ്മൾക്ക് ചോദിക്കാം അല്ലേ? ഭഗവാൻ നമ്മളെ വിളിക്കുന്നില്ലേ? ഭഗവാൻ കോടിക്കണക്കിന് വർഷമായിട്ട് ഓരോ ജന്മത്തിലും നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ല ഭഗവാൻ വിളിക്കുന്നതിന്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തുള്ളത്. ഭഗവാന്റെ വിളി കേട്ട് ഭഗവാനെ അനുസരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ എപ്പോഴോ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോയിട്ടുണ്ടാവും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇല്ലേ? അതെ. അപ്പൊ എന്താണ്? ഭഗവാൻ വിളിക്കുന്നത് നമ്മൾ കേൾക്കുന്നില്ല, അഥവാ ഭഗവാൻ വിളിക്കുന്നത് കേട്ട് കഴിഞ്ഞാലും നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഇനി നമ്മൾ തിരിച്ചെന്ത് ചെയ്യണം? നമ്മളിനി ഭഗവാൻ എത്ര നാൾ വിളിച്ചോ ഇല്ലയോ, നമ്മൾ ഭഗവാനെ വിളിക്കാൻ തുടങ്ങുക. ഹരേ കൃഷ്ണ. നാളത്തെ ക്ലാസ്സിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി.